ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. ഈ 1.70 വന്നേക്കുന്ന പുതിയ അപ്ഡേറ്റ്സൊക്കെ കാണിച്ചു തരാം ഞാൻ. ആദ്യം തന്നെ നമുക്കൊരു ഗ്ലാസ്, ഒരു സൺ ഗൂഗിൾ ഗ്ലാസ് എന്ന് പറയുന്ന ഒരു ഗ്ലാസ് ഇതിൻ്റെ അത് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സൂം ചെയ്തെല്ലാം കാണിക്കുന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. കുതിര കിടക്കുന്നു. ഇനി നമുക്ക് ഈ വീടിനെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. കണ്ടോ ഗയ്സ്, ഇത് പുതിയ അപ്ഡേറ്റ് വന്ന ഒരു ടർട്ടിൽ എന്ന് പറയുന്ന സാധനമാണ്. പിന്നെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനത്തെ കുറേ ബ്ലോഗ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ മോസ്റ്റ് ആകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി വന്നേക്കുന്നത് ഈ സാധനമാണ്. ഇതെന്നാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. കണ്ടോ, ആ സാധനം വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് അതിനെൻ്റെ ബ്ലോക്ക് തന്നെയാണ്. കണ്ടോ, അതിൻ്റെ ബ്ലോക്ക് വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഇതറിയാവോ നിങ്ങൾക്ക്? കണ്ടോ, ഇങ്ങനെ വെള്ളം വലിച്ചെടുക്കുന്നതാണ്. നമുക്കിത് എവിടെ വെച്ചാലും ഇങ്ങനെ വെള്ളം വലിച്ചെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രാത്രി ആകാറായില്ലോ ഗയ്സ്. അപ്പം ശരി എല്ലാവർക്കും.